ഹായ് എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബിജോയ് ജസ്റ്റിൻ, ഇതെൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ബിനോയ് ആണ്. അപ്പോൾ ഞങ്ങൾ വളരെ ക്ഷീണിച്ചിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു ഓഫ് റോഡൊക്കെ ഒരു ഡ്രൈവ് എക്സ്പീരിയൻസ് ചെയ്തിട്ട് ടയേർഡായിട്ടിരിക്കുകയാണ് ഞങ്ങൾ രണ്ടുപേരും. ഇപ്പം ഞങ്ങൾ സ്വൈഹാനിലാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ അബുദാബിയിലുള്ളവരാണെങ്കിൽ, ഓഫ് റോഡ് ഡ്രൈവ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, അബുദാബിയിൽ നല്ല പരിചയപ്പെടാൻ പറ്റിയ ഒരു ബെസ്റ്റ് ടീമുണ്ട്. എക്സ്ട്രീം ഓഫ് റോഡ് ടീമാണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് 4-wheel ഡ്രൈവ് വെഹിക്കിൾ ഉള്ളവരാണെങ്കിൽ, ഡെസർട്ടിൽ പോയി നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ജോയിൻ ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ടീമാണ്. വളരെ നല്ലൊരു അനുഭവം തന്നെയായിരുന്നു ഞങ്ങൾക്ക്. എക്സ്ട്രീം ഓഫ് റോഡ് റൈഡേഴ്സിൻ്റെ മെയിൻ മാർഷലായ റനീഷ് ബ്രോയാണ് നമുക്ക് ഇത്രയും അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു റൈഡ് നമുക്ക് സമ്മാനിച്ചത്. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് ഈ ഗ്രൂപ്പിൻ്റെ കൂടെ നമുക്ക് എങ്ങനെ ജോയിൻ ചെയ്യാം, നമുക്ക് ഡെസർട്ടിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയും എല്ലാം നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഈ ഒരു മേഖലയിലേക്ക് വരാൻ താല്പര്യമുള്ള എല്ലാവർക്കും ഇത് ഒരു ഉപകാരമാവുന്ന ഒരു വീഡിയോ തന്നെ ആയിരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ബാക്കി മനോഹരമായ കാഴ്ചകളെല്ലാം നമുക്ക് വീഡിയോ കണ്ട് തന്നെ മനസ്സിലാക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മളിപ്പോൾ അബുദാബിയിൽ നിന്ന് സ്വൈഹാനിലേക്കുള്ള യാത്രയിലാണ്. കറക്റ്റ് 4 മണിക്ക് തന്നെയാണ് നമ്മൾ അബുദാബിയിൽ നിന്ന് തിരിച്ചത്. ഒരു 5:30 മണിയോടുകൂടി നമ്മൾ സ്വൈഹാനിലെത്തി. ബാക്കിയുള്ള ടീം മെമ്പേഴ്സ് എല്ലാം ഓൾമോസ്റ്റ് അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ റൈഡിൽ പങ്കെടുക്കുന്ന പുലിക്കുട്ടികളാണ് കേട്ടോ ഈ നിരനിരയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. നമ്മൾ ഡെസർട്ട് ഡ്രൈവിന് വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, പുതിയതായിട്ട് എങ്ങനെയാണ് ഒരു ടീമിലേക്ക് ജോയിൻ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഇവിടെ ഒരു 4-5 മെയിനായിട്ടുള്ള മാർഷൽസുമാരുണ്ട്. നമുക്ക് അവരോട് ചോദിച്ചിട്ട് മനസ്സിലാക്കാം. ഹായ്, ഗുഡ് മോർണിംഗ് ഫവാസ് ഭായ്. മോർണിംഗ്. ഓക്കെ, എന്തുകൊണ്ട് വിശേഷം? സുഖമല്ലേ? സുഖമായിട്ട് പോകുന്നത്, അടിപൊളി. ഇപ്പോൾ UAE ഉള്ളവർക്ക്, നിങ്ങളുടെ ഇതണക്ക് ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്നവർക്ക് നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് നമ്മൾ? ഓക്കെ, ഒരു ബേസിക്കലി നമ്മളൊരു ഓഫ് റോഡിന് ഇഷ്ടപ്പെടുന്ന ആൾ മെയിനായിട്ട് വേണ്ടി ഒരു ഓഫ് റോഡ് കാറ്, ഒരു 4x4 കാർ ഉണ്ടെങ്കിൽ ആർക്കും വന്ന് ജോയിൻ ചെയ്യാൻ പറ്റിയൊരു ഗ്രൂപ്പാണ്. ഈ ഒരു ഗ്രൂപ്പിൻ്റെ പേര് എക്സ്ട്രീമാണ്. നമുക്കൊരു വണ്ടിയുടെ ബേസിക് തിങ്സ് ആയ ഒരു ഫ്ലാഗ്, നമുക്ക് ബാക്കിയുള്ള വണ്ടികളൊക്കെ കാണാൻ ഒരു ഫ്ലാഗ് വേണം. പിന്നെ നമുക്ക് ഇതിൻ്റെ എയർ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമുണ്ട്, അത് വേണം. പിന്നെ പ്രഷർ ഗേജ്, പിന്നെ ബേസിക് ആയിട്ട് അത് മതി. ഈ ന്യൂബിയിൽ അതിൻ്റെ ഒരു ന്യൂബീൻ്റെ തന്നെ ഒരു ഫസ്റ്റ് വരുന്ന ആൾക്കാണെങ്കിൽ ഒരു ഇൻട്രൊഡക്ഷൻ ഉണ്ടാകും, എന്തൊക്കെ വേണം, അതുപോലെ എന്തൊക്കെയാണ് ബേസിക് എക്യുപ്മെൻറ്റ്സ് വേണ്ടത് നമുക്ക് പോകാൻ വേണ്ടിയിട്ട് എന്നുള്ളൊരു ഡ്രൈവ് ആയിരിക്കും ഫസ്റ്റ് ഇനീഷ്യലി വരുന്നത്. ഓക്കെ, അത് ഇന്ന് ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നൊരു 16 കാർസ് ഇന്നുണ്ട്. അത് ഒരു 3 കോൺവോയ്സ് ആയിട്ടായിരിക്കും മിക്കവാറും സെറ്റ് ചെയ്യുന്നതെന്ന്. അപ്പം അതിൽ ഒന്ന് ഫുൾ എക്സ്ട്രീം ഡ്രൈവ് ആയിരിക്കും. എക്സ്ട്രീം എന്ന് പറഞ്ഞാൽ നമുക്ക് ഫുൾ എന്താ പറയുക, നമുക്ക് ഏതായാലും നമുക്ക് പോകുന്ന നേരം കാണാം, അനുഭവിച്ച് തന്നെ അറിയാം. അതാണ് എൻ്റെ ഒരു ഇത്. ഫുൾ ക്രസ്റ്റ് ചെയ്ത് അങ്ങ് പോകും. അത് ഫാസ്റ്റ് ട്രാക്ക് ആയിരിക്കും. ഒരു മിനിമം ഒരു 80 സ്പീഡിൽ തന്നെ അതങ്ങനെ പോകും. 60-80 സ്പീഡിൽ തന്നെ ഫാസ്റ്റ് ട്രാക്കിലേക്ക് അത് പോവുക ഡ്രൈവ് ചെയ്തിട്ട്. ജസ്റ്റ് എങ്ങനെ ഡ്രൈവ് ചെയ്യാം, ഏത് ഗിയറിൽ നമ്മൾ പോകണം, എങ്ങനെ പോകണം, ഓരോരോ ഡ്യൂൺസും അതിനെ ടീച്ച് എങ്ങനെ പഠിപ്പിച്ചുകൊണ്ട് പോകുന്നതായിരിക്കും. എങ്ങനെ നമ്മളൊരു ഡ്യൂണിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം, ഏത് സൈഡിൽ നിന്ന് അപ്രോച്ച് ചെയ്യണം. ഓക്കെ, നമുക്കൊരു ഡ്യൂണ് കാണുമ്പോൾ ഏത് സൈഡിലൂടെ അപ്രോച്ച് ചെയ്യാൻ പറ്റില്ല, അതിൻ്റെതായ ടെക്നിക്കുണ്ട്. അപ്പോൾ ആ ഒരു ടീച്ച് ചെയ്തുകൊണ്ട് ലേണിംഗ് കർവ് ആണത് ന്യൂബി എന്ന് പറഞ്ഞു. ഇന്ന് നമ്മൾ ചൂസ് ചെയ്ത സ്ഥലം സ്വൈഹാനാണ്. ഇന്ന് നമ്മൾ റൈഡ് ചെയ്യാൻ പോകുന്ന സ്ഥലം സ്വൈഹാൻ ടു കസിന ആണ്. അതായത് സ്വൈഹാനിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന, കസിന നമ്മൾ എൻഡ് ചെയ്യുന്നത്. ഇതാണ് നമ്മളിന്ന് ചൂസ് ചെയ്ത റൂട്ട്. സ്വൈഹാൻ തന്നെ സെലക്ട് ചെയ്യാൻ കാരണം സ്വൈഹാനിൽ ഇത്തിരി വലിയ ഡൂൺസാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഇന്ന് ഇവിടെ ചൂസ് ചെയ്യാൻ കാരണം. നമ്മളെ ക്ലബിൻ്റെ പേര് പോലെ തന്നെ എക്സ്ട്രീം. അപ്പോൾ നമ്മളിന്ന് എക്സ്ട്രീം ഡ്രൈവാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും, നമ്മളെ കൊളീഗ്സിന് എല്ലാവർക്കും ഇത്തിരി കുറച്ച് ഫാസ്റ്റായിട്ട് ഡ്രൈവ് ചെയ്യണം, വലിയ ഡൂൺസ് കിട്ടണം എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് സ്പെഷ്യലി സ്വൈഹാൻ ചൂസ് ചെയ്യാൻ കാരണം. സ്വൈഹാൻ ടു കസിന ഡ്രൈവ് ചെയ്യുമ്പം മെയിൻലി നമുക്ക് 2-3 ബൗൾസ് ഉണ്ട്. വലിയ നമുക്ക് പോകുന്ന വഴിയിൽ അത് കാണാൻ പറ്റും. ഒന്ന് നമ്മൾ G ലാൻഡ് എന്ന് പറയും. അത് കണ്ടെങ്കിലേ മനസ്സിലാവും, മോർ ദാൻ എക്സ്പ്ലെയിൻ. നമുക്കത് കണ്ടു കഴിഞ്ഞാലാണ് കൂടുതൽ മനസ്സിലാവുന്നത്. ഒരു G ലാൻഡ് ഉണ്ട്. പിന്നെ ഒരു ഡെത്ത് ബൗൾ എന്നാണ് മറ്റൊന്നിൻ്റെ പേര്. അതിൻ്റെ പേര് പോലെ തന്നെ ഇത്തിരി സ്ട്രേഞ്ചാണത്. അത് നമ്മൾ അവിടെ പോകുന്നുണ്ട്. അതുപോലെ പിന്നെ 360 ബോൾ
ഇതെല്ലാം നമ്മളിന്ന് കവർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അറ്റ് ദ ലാസ്റ്റ് എൻഡ് ചെയ്യുന്നത് കസിനയിലാണ്. അതാണ് ഇന്നത്തെ പ്ലാൻ. മെമ്പർഷിപ്പോ അങ്ങനെ എന്തെങ്കിലും? ഇപ്പം ഇല്ല, ഒരു മെമ്പർഷിപ്പും കാര്യങ്ങളൊന്നും ഇല്ല. ജസ്റ്റ് നമ്മളെ ലീഡ് നമ്മളെ മാർഷൽ എടുത്ത് വന്നു കഴിഞ്ഞാൽ ഒരു 4x4 കാറുണ്ട്. ഇങ്ങനെ ബേസിക് കാര്യങ്ങളുണ്ട് കഴിഞ്ഞാൽ ഇന്നത്തെ ലീഡ് ചെയ്യുന്നത് മെയിൻ ആള് നമ്മൾ ഈ എക്സ്ട്രീമിന്റെ മെയിൻ ഓൾ ഇൻ ഓൾ റെനിയാണ്. ഓക്കെ, റെനി ഇന്നിപ്പോൾ ആരൊക്കെ ലീഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് റെനീൻ്റെ അടുത്ത് തന്നെ ചോദിക്കണം. മിക്കവാറും ഒരു ഇപ്പോൾ 16 കാസ് ഉണ്ടെങ്കിൽ മാക്സിമം റെനി 7 കാസ് വെച്ചിട്ടാണ് ഒരു കോൺവോയ് സെറ്റ് ചെയ്യാറ്. അപ്പോൾ മിക്കവാറും ഒരു 3 കോൺവോയ് കാണണം. അതെ, ഏതായാലും നമുക്ക് റെനിൻ്റെ അടുത്ത് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ അറിയാം. വെഹിക്കിളിൻ്റെ സപ്പോർട്ടാണെങ്കിലും മാണ്ടലാണെങ്കിലും റെനിക്ക് ഓൾമോസ്റ്റ് ഐ തിങ്ക് 15-20 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പോൾ അത് റെനിയാണ് ഓൾ ഇൻ ഓൾ. ഈ ഒരു ഗ്രൂപ്പിന്റെ മെയിൻ ഹെഡായിട്ട് വർക്ക് ചെയ്യുന്നത് റെനി എന്നാണ്. തീർച്ചയായിട്ടും അങ്ങോട്ട് പോവാം. ഇതാണ് നമ്മുടെ സ്വന്തം പടക്കുതിര, നമ്മുടെ റനീഷ് ബ്രോയുടെ വണ്ടിയാണ്. ഇന്നത്തെ നമ്മുടെ റൈഡ് മൊത്തം നമ്മൾ എൻജോയ് ചെയ്യുന്നത് ഈ വെഹിക്കിളിൽ തന്നെ ആയിരിക്കും. റനീഷ് ബ്രോ ടയറൊക്കെ ഡീഫ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് റനീഷ് ബ്രോയോട് തന്നെ ചോദിക്കാം. നമ്മൾ നോർമലി നമ്മൾ വെക്കുക ബീഡ് ലോക്ക് റിംസ് ആണ്. ഈ ബീഡ് ലോക്ക് റിംസിൽ നമ്മൾ 8 PSI. ഓക്കെ. പിന്നെ ഡിപ്പെൻഡ് സാൻഡിനെ അനുസരിച്ചിട്ട് നമ്മൾ എയർ കൂട്ടും കുറയ്ക്കും ചെയ്യും. ഇതിപ്പോൾ ഇത് നല്ല ഭയങ്കര എനിക്ക് തോന്നുന്ന ക്ലൈമറ്റ് വെച്ച് നല്ല ലൂസ് സാൻഡ് ആയിരിക്കും. അപ്പോൾ നോർമലി ബീഡ് ലോക്ക് ആണെങ്കിൽ 8 PSI, നോർമൽ റിം ആണെങ്കിൽ നമ്മൾ 10 PSI. അതിപ്പോൾ നമുക്ക് ക്ലൈം ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ. ഇതിപ്പോൾ നമ്മൾ വെക്കുന്നത് റിലീസ് ചെയ്യാറ് വെച്ചത് 7 PSI 7. നമ്മുടെ ബിഷർ ഭായി ഇവിടെ ടയറൊക്കെ ഡീഫ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓഫ് റോഡ് ഡ്രൈവ് ചെയ്യുമ്പോഴുള്ള സേഫ്റ്റി ഫീച്ചേഴ്സിനെ കുറിച്ച് നമുക്ക് ബിഷർ ഭായിയുടെ ഒന്ന് ചോദിക്കാം. ബേസിക്കലി നമ്മൾ ബാക്കിൽ ഒന്ന് ലൂസ് ആൻഡായിട്ട് ഒന്നുമില്ലായിരിക്കുക, ഫുൾ ടൈറപ്പ് ആക്കുക. നമ്മൾ സ്ട്രാപ്പ് വെച്ചിട്ട് മാക്സിമം എന്തൊക്കെ നമുക്ക് ടൈറ്റ് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ടൈറ്റ് ചെയ്തിരിക്കുക, ഒന്ന് ലൂസ് ആക്കിയിട്ടായിരിക്കുക ഫസ്റ്റ്. ഓക്കെ, വണ്ടിയിലുള്ള അക്സസറീസ് എല്ലാം വണ്ടിയിലുള്ള ആക്സസറീസും ഫ്രീ ആയിട്ട് ഒന്ന് വണ്ടിക്കകത്ത് ബാക്കിലായിരിക്കുക. ഓക്കെ, അതാണ് ഫസ്റ്റ് ഓഫ് ഓൾ സേഫ്റ്റി എന്ന് പറഞ്ഞൊരു മെഷീൻസ്. ഓക്കെ, അത് വണ്ടി കിടന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡിസ്റ്റൻസ് നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ട് വരാൻ സാധ്യത. ഓക്കെ, സേഫ്റ്റി മെഷേഴ്സ് അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻ്റ് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെസേർട്ടിൽ ഒരിക്കലും ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്തിരിക്കുക, നോട്ട് ഡ്രൈവ് അലോൺ. ഈവൻ ഡെസേർട്ട് അറിയാൻ പാടില്ലെങ്കിൽ ഉള്ളിലോട്ട് പോകാൻ അഡ്വൈസബിൾ അല്ല. നല്ല അറിയാവുന്ന ആൾക്കാർ, ഡെസേർട്ട് അറിയുന്ന ആൾക്കാരുടെ കൂടെ എപ്പോഴും ട്രാവൽ ചെയ്യാവും. അതൊന്ന്. മിനിമം 3 കാസ് എന്തായാലും വേണം ഡെസേർട്ടിൽ പോകണമെങ്കിൽ. അതും എല്ലാ കാസിലും ഈ പറഞ്ഞ 4x4 റിക്കവറി പോയിന്റ് മസ്റ്റാണ്. അതുണ്ട കാർ മാത്രമേ പോകാവൂ. പിന്നെ ഫുൾ ടാങ്ക് ആയിരിക്കണം. ബീഡ് ലോക്ക് ടയർ എന്നത് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ടയർ ഒരിക്കലും റിമ്മിൽ നിന്ന് പുറത്തു വരില്ല. അപ്പം ആ ടയറും റിമ്മായിട്ട് ഒരു ലോക്ക് ഉണ്ട്, ആ സാധനമാണ് ബീഡ് ലോക്ക്. സോ അങ്ങനത്തെ റിംസ് ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും വരില്ല. അത് സേഫ്റ്റി മെഷറാണ്. കാരണം അഡ്വാൻസ് എക്സ്ട്രീം പോകുന്നവർക്ക് അത്ര സ്പീഡിൽ പോകുമ്പം പോപ്പ് ഔട്ട് ആയി ആ സമയങ്ങളിൽ പോപ്പ് ഔട്ട് ആവുകയാണെങ്കിൽ വണ്ടി റോൾ ആവാനോ വണ്ടി മറിയാനോ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ബീഡ് ലോക്ക് ഇസ് ഓൾവേസ് അഡ്വൈസബിൾ ഫോർ അഡ്വാൻസ് എക്സ്ട്രീം ലെവൽ ഡ്രൈവേഴ്സ്. എത്ര പേരാണ് ഇത് കണ്ടക്ട് ചെയ്യുന്നത്? ഇന്ന് ആക്ച്വലി 17 പേരുണ്ട്. ഓക്കെ, അപ്പം ഇപ്പോൾ 2 കോൺവോയ് ആയിട്ട് പോകുന്നു. ഒറ്റ കോൺവോയ് ആയിട്ട് പോയാൽ ബുദ്ധിമുട്ട് മീൻസ് വലിയ കോൺവോയ്, അപ്പം കൺട്രോൾ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് 2 കോൺവോയ് ആയിട്ട്. അപ്പം ഒന്ന് ഇൻ്റർമീഡിയറ്റ്, പിന്നെ ഒന്ന് അഡ്വാൻസ്. കമ്മ്യൂണിക്കേഷൻ എല്ലാം ഫുൾ വയർലെസ് വഴി. ഈ ഡ്രൈവുകളൊക്കെ മെയിൻലി ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് വീക്കെൻഡ്സ് മാത്രമാണ്.
നമ്മളെ കൂടുതൽ നമ്മളെ ഒരു 95% മെമ്പേഴ്സ് നമ്മൾ പുറത്ത് കമ്പനികളിൽ വർക്ക് ചെയ്യുന്നതാണ്. ഒരു 5% ബിസിനസ് ചെയ്യുന്നവരും നമ്മളെ കൂട്ടത്തിലുണ്ട്. എങ്കിൽ കൂടിയിട്ട് എല്ലാവരും വീക്ക് ഡേയ്സൊക്കെ എല്ലാവരും അവിടെ വർക്കായിട്ടും ബിസിനസ്സായിട്ടും ബിസി ആയിരിക്കും. അപ്പോൾ മെയിൻലി നമ്മൾ ഫോക്കസ് ചെയ്യുന്നതും ആൾക്കാർ ചൂസ് ചെയ്യുന്നതും വീക്കെൻഡ്സിലാണ്. പിന്നെ അല്ലെങ്കിൽ പിന്നെ നമ്മളെ UAE പബ്ലിക് ഹോളിഡേയ്സ്, ഗവൺമെൻറ് ഹോളിഡേയ്സ് ഒക്കെ വരുവാണെങ്കിൽ ആ ഒരു സമയത്ത് നമ്മൾ എക്സ്ട്രാ ഡ്രൈവ് പ്ലാൻ ചെയ്യുമെങ്കിലും മെയിൻലി നമ്മൾ വീക്കെൻഡ്സ് ആണ്. ഡെയിലി ഡ്രൈവ് വളരെ കുറവാണ്, ഉണ്ടാവാറില്ല. ഒരാൾ ക്രസ്റ്റ് ചെയ്യണമെങ്കിൽ അതിന് എക്സ്ട്രീം മേലെ കൂടെ തന്നെ ക്രസ്റ്റ് ചെയ്യാൻ മാക്സിമം നോക്കാം. പിന്നെ ക്രസ്റ്റിൽ കയറുമ്പോൾ എപ്പോഴും കയറി കഴിഞ്ഞാൽ എപ്പോഴും സ്ട്രെയിറ്റ് ചെയ്യാം. അത് നമ്മൾ എപ്പോഴും മൈൻഡിൽ വേണം. ക്രസ്റ്റിന് മേലെ കയറുക, സ്ട്രെയിറ്റ് ചെയ്യാം. ഒരിക്കലും കയറി പാടാൻ ഇങ്ങോട്ട് പോയിരുന്നത് ഇവിടെ എന്താണെന്നൊന്നും അറിയില്ല. അതിനാണ് നമ്മൾ കയറി കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ പോകും. അപ്പോൾ എത്ര വേണമെങ്കിലും നമുക്ക് ബാലൻസും കിട്ടും, എല്ലാം കിട്ടും. പിന്നെ മെയിൻ പറയുള്ളത് ഗിയർ റേഷ്യോ ആണ്. ഗിയർ റേഷ്യോ 3-4. പിന്നെ കോൺവേ വിജയോട് പറയുന്നത് കോൺവേ മാറിയിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഓഫ് റോഡ് പോകുന്നത് എപ്പോഴും ഒരു കോൺവേ ആയിട്ടായിരിക്കും. ആ കോൺവേ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു മാർഷൽ ഉണ്ടാവും, അല്ലെങ്കിൽ ലീഡർ ഉണ്ടാവും. ഫസ്റ്റ് ലീഡ് ചെയ്യുന്ന ആൾ, പിന്നെ വരുന്നത് സെക്കൻഡ് ലീഡ്, പിന്നെ നമ്മൾ ബാക്കി കാർസ് എക്സ്പീരിയൻസ് അനുസരിച്ച് നമ്മൾ അല്ലെങ്കിൽ കാർ അനുസരിച്ച് നമ്മൾ കോൺവേ സെറ്റ് ചെയ്യും. അത് മാർഷലോ ലീഡെല്ലാം സെറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ലാസ്റ്റ് വരുന്നത് സ്വീപ്പ് ഒരു എക്സ്പീരിയൻസ് പേഴ്സൺ ആയിരിക്കും. അപ്പം ഈ സ്വീപ്പാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫുൾ കോൺവേയെ ഓർഗനൈസ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അല്ലെങ്കിൽ ആൾക്കാരെ പോകുന്ന വഴിക്ക് ചില വണ്ടികൾ കയറാൻ പറ്റാതെ സ്റ്റക്കാവുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റേഡിയോ ത്രൂ നമ്മൾ പറയും നമ്മൾ സ്റ്റക്കായി, സോ വി ഹാവ് എ സെക്കൻഡ് ഡ്രൈവ്, അല്ലെങ്കിൽ വി ഹാവ് എ പ്രോബ്ലം വിത്ത് എ കാർ എന്നുള്ള റേഡിയോ കൂടെ വിളിച്ചു പറയും. അപ്പം ബിഫോർ നമ്മൾ കാർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ ആയിട്ട് നമ്മൾ പറയും നമ്മൾ ഏത് ഫ്രീക്വൻസിയിലാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മൾ ടീമായിട്ട് എല്ലാവരും കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അത് കണക്ക് തന്നെ ബേസിക് കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കും, റിവ്യൂ ചെയ്യും. എല്ലാം സംസാരിച്ചതിന് ശേഷം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അപ്പം റേഡിയോ ഇസ് ഫോർ കമ്മ്യൂണിക്കേഷൻസ് വെരി ഹൈലി ഇമ്പോർട്ടൻറ്റ്. ഒരു വണ്ടിയും റേഡിയോ ഇല്ലാതെ നമ്മൾ അതിൻ്റെ അടുത്ത് ചെയ്യത്തില്ല. നമ്മൾ നമ്മൾ സ്പെയർ ഉണ്ടാവും, ഇല്ലാത്തവർക്ക് നമ്മൾ സപ്പോർട്ട് കൊടുക്കുന്നതായിരിക്കും. നമ്മൾ എല്ലാ വണ്ടിക്കും ഫ്ലാഗ് വേണം. ഇതിൻ്റെ റീസൺ എന്ന് പറയുന്നത്, എന്തുകൊണ്ട് ഫ്ലാഗ് വേണമെന്ന റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഡ്യൂൺസ് താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം പുറകിലുള്ള ആൾക്ക് അറിയില്ല നമ്മൾ ആ ഡ്യൂൺസിൻ്റെ ഇറങ്ങിയോ സ്റ്റക്കായോ ഇല്ലയോ എന്നോ കാണില്ല. അപ്പം ഈ ഫ്ലാഗ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ഓക്കെ ഫ്ലാഗ് വെച്ച് നമ്മൾ നോക്കി വണ്ടി അവിടെ സ്റ്റക്കായാലും മുമ്പോട്ട് പോയി എന്നുള്ളത്. ഫ്ലാഗ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. പിന്നെ ഞങ്ങളുടെ ഗ്രൂപ്പിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരെയും ഒരുമിച്ചല്ല കൊണ്ടുപോകുന്നത്. നമുക്ക് ഡിഫറെൻറ്റ് ലെവൽസ് ഉണ്ട്. ആ ലെവൽസ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ന്യൂബിയാണ്, ഇൻ്റർമീഡിയറ്റ്, അഡ്വാൻസ്, എക്സ്പേർട്സ്, ഇങ്ങനെയാണ് പോകുന്നത്. അപ്പം ഈ ന്യൂബി എന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് വരുന്ന ആൾക്കാരെ നമ്മൾ ന്യൂബിയിലിട്ട് ട്രെയിൻ ചെയ്യും. ആദ്യം നമുക്ക് കംഫർട്ടബിളായിട്ട് നമുക്ക് പറ്റും എന്നുള്ള, അല്ലെങ്കിൽ കുറേ ഡ്രൈവ്സ് 10 ഡ്രൈവ്സ് കഴിഞ്ഞ് നമ്മൾ ഇൻ്റർമീഡിയറ്റ് കൊടുക്കും. ഇൻ്റർമീഡിയറ്റിനകത്ത് കാരണം ഈ ലെവൽ ഇടുന്ന തന്നെ നമ്മൾ ഡ്യൂൺസ് പരിചയപ്പെടുത്തുകയാണ് ഒരു അപ്പം ഓരോ ലെവലിലും ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് രീതിയിലാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്. അപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ക്രസ്റ്റിങ്, ഹൈ ഡ്യൂൺസിലൊക്കെ പോകുന്നത് നമ്മളൊരു അഡ്വാൻസ്ഡ് എക്സ്പേർട്ട് ആൾക്ക് ആ ലെവലിൽ മാത്രമേ നമ്മൾ പോകത്തുള്ളൂ. അപ്പം ബിഫോർ ഒരു ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എല്ലാവരെയും ചോദിക്കും, അല്ലെങ്കിൽ പുതിയ ആൾക്കാർ വരുമ്പോൾ ചോദിക്കും എത്ര ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. ആ ഡ്രൈവിനനുസരിച്ചാണ് നമ്മൾ ഈ ലെവൽസ് ഡിറ്റർമിൻ ചെയ്യുന്നതും നമ്മൾ ട്രാക്ക് ഇടുന്നതും മാർഷൽ ലീഡ് എടുക്കുന്നതും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടീമൊക്കെ സെറ്റായിട്ടുണ്ട്. ഒരു 3 കോൺവേ ആയിട്ടാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. സെറ്റായ ടീമുകളൊക്കെ ഓരോ കാറ്റഗറി ആയിട്ട് തിരിച്ച് അത് മുകളിലേക്ക് നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. ബിനോയുടെ വണ്ടിക്കകത്തുണ്ട്. ഞാനിപ്പോൾ റനീഷ് ഭായിയുടെ വണ്ടിയിലേക്ക് കയറുകയാണ്. അപ്പം നമ്മുടെ ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. റനീഷ് ഭായിയുടെ ഡ്രൈവ് പോയിട്ട് വരാം. Your finger only coming at me with hearts turning to me.
ഇവർ രണ്ടുപേരും എക്സ്ട്രീം ഓഫ് റോഡ്സിൻ്റെ ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫേഴ്സാണ്. ഇവനായി സ്റ്റാർട്ടിങ് എക്സ്പീരിയൻസ് അടിപൊളിയല്ലേ? നമ്മളിപ്പോൾ ജീലാൻഡിൽ നിന്ന് ഡെത്ത് ബൗളിലേക്ക് തിരിക്കുകയാണ്. ഇവിടുന്ന് ഡെത്ത് ബൗളിലേക്ക് പോകുന്ന വഴിക്ക് ഒരു വെഹിക്കിളിന് ചെറിയ കംപ്ലൈൻറ്റ് കാണിച്ചു. നമ്മുടെ റെനീഷ് ബ്രോ അത് ചെക്ക് ചെയ്യാനായിട്ട് അങ്ങോട്ട് പോയിരിക്കുകയാണ്. ഫവാസ് ഭായ്, നമ്മളിപ്പം ഈ ഫുള്ളി പെർഫെക്റ്റ് ആയിട്ടുള്ള വണ്ടികളാണല്ലോ നിങ്ങൾ ഈ ഡ്രൈവിനൊക്കെ ചൂസ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ഈ ഇടയ്ക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ്സ് ഒക്കെ വന്നാൽ ഇത് എങ്ങനെയാണ് നിങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത്? നമ്മൾ എക്സ്ട്രീം ഡ്രൈവിന് 100% പെർഫെക്റ്റ് വണ്ടികളാണ് ഉപയോഗിക്കാറ്. എങ്കിലും നമ്മൾ ഫാസ്റ്റ് ഡ്രൈവ് ആയിരിക്കും, അതിൽ ഹൈ ഡ്യൂൺസ് വരും, ഡ്രിഫ്റ്റിംഗ് വരും, ഫ്ലൈയിങ് വരും, എല്ലാം അതിൽ ഉണ്ടാവും. അപ്പോൾ എങ്കിലും വളരെ ചാൻസ് കുറവാണ് നിങ്ങൾ പറഞ്ഞ കാര്യം. കാരണം നമ്മളെല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ 6 ദിവസം ഡ്രൈവ് പ്ലാൻ ചെയ്ത് പോകുന്നത്, എസ്പെഷ്യലി എക്സ്ട്രീം ഡ്രൈവ് ആണെങ്കിൽ. അപ്പോൾ എങ്കിലും നിങ്ങൾ പറഞ്ഞ പോലെ ഇടയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഞങ്ങളൊരു മാർഷൽ ഗ്രൂപ്പിൻ്റെ മെയിൻ ലീഡ് ചെയ്യുന്ന ആൾ തന്നെ, പുള്ളിയുടെ പേര് റെനി എന്നാണ്. പുള്ളി ഒരു ഓട്ടോ റേസ് വർക്ക്ഷോപ്പ് മുസഫിൽ റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിയാണ് നമ്മളെ മെയിൻ ലീഡ്. അപ്പം ബേസിക്കലി എന്ത് പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാലും പുള്ളിയുടെ ഒരു കൈ സഹായം നമുക്ക് എപ്പോഴും കിട്ടാറുണ്ട്. അതാണ് നമ്മുടെ ബാക്കിയുള്ള ഡ്രൈവേഴ്സിൻ്റെ എല്ലാം ഒരു ബലവും കൂടി. അങ്ങനെ കംപ്ലൈൻറ്റ്സ് ഒക്കെ വളരെ വേഗം സോർട്ട് ഔട്ട് ചെയ്ത് ഇനിയുള്ള കാഴ്ചകൾ ഡെത്ത് ബൗളിലേതാണ്. ഡെത്ത് ബൗൾ എന്നുള്ള പേര് കേട്ട് ഒരു പേടിയോട് കൂടിയാണ് അവിടെ ചെന്നത്. അവിടെ ചെന്നപ്പോൾ ആദ്യം കണ്ട കാഴ്ചയാണിത്. ഈ കാഴ്ച കണ്ടപ്പോൾ തന്നെ പകുതി ജീവനങ്ങ് പോയി. ഇവിടുത്തെ ഡ്യൂൺസ് എന്ന് പറയുന്നതും നമുക്ക് പേടി ഉളവാക്കുന്നത് തന്നെ. വളരെ താഴ്ചയിലുള്ള ഡ്യൂൺസ് ആണ്. നമ്മൾ ചെയ്തിരിക്കുന്നത് ഡെത്ത് ബൗളാണ്, സ്വേഹാനിലാണ്. ഓക്കെ, കുറച്ച് ഫേമസ് ആണ്. മറാത്തീസ് ഈ ഓഫ് റോഡേഴ്സിന് കുറച്ച് ഫേമസ് ആയിട്ടുള്ള ഒരു ബൗളാണ്. കുറച്ച് ഡേഞ്ചറസ് ആണല്ലേ? ഡേഞ്ചർ അല്ല, പക്ഷെ നല്ല ഫണ്ണാണ്. ഓക്കെ, നമ്മൾ ബേസിക്സ് എല്ലാം അറിയുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഓക്കെ, താങ്ക് യു.
ഇതാണ് നമ്മുടെ റോഷൻ ഭായി, നമ്മുടെ ഡ്രോൺ ഷോട്ടൊക്കെ ഇത്ര മനോഹരമായിട്ടുള്ള ഡ്രോൺ ഷോട്ട് എടുത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്ത. അങ്ങനെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ കസിനിൽ എത്തിയിരിക്കുകയാണ്. എല്ലാവരും വണ്ടികളൊക്കെ സൈഡിൽ പാർക്ക് ചെയ്ത് എയറൊക്കെ റീഫിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വളരെ അടിപൊളി ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്തു കേട്ടോ. എക്സ്ട്രീം ഓഫ് റോഡ് റൈഡേഴ്സിൻ്റെ കോൺടാക്റ്റ് നമ്പറും ഇൻസ്റ്റാഗ്രാം ഐ ഡിയും ഫേസ്ബുക്ക് ഐ ഡിയും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കും ഈ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും വിളിക്കുക. ഇതെല്ലാം എക്സ്ട്രീംസിൻ്റെ മാർഷൽസുമാരാണ്. താങ്ക് യു സോ മച്ച്. താങ്ക് യു ഓൾ. കാണാം. ഓക്കെ, തീർച്ചയായും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള മനോഹരമായ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടേക്ക് കെയർ. ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.